हेलो डियर्स, वेलकम बैक टू थंडर किचन रेसीपी। कॉलीफ्लावर पोटैटो मसाला अदाण नोक वाले डेलिशियस चोरी कॉम्बिनेशन चपाती कूड़े कहम कुछ वाले पोटैटो आयोजे प्योर वेजिटेरियन डिशा अब हेल्ती अब इतना नमुक नोक। 250 ग्राम पोटैटो यानिवेड़ा इत चर पोटैटो यानि बोईल एड़वे बेबी पोटैटो किटाणी अदायू कूड़ल नीचे यानिवे 150 ग्राम कॉलीफ्लावर क्लीन चुदाकिंग अरीवे मीडियम तकाड़ी कुछ वलिए कषण സ്ലൈസ് ചെയ്തു വെച്ചിട്ടുണ്ട്। ഇത് മൂന്ന് കൂട്ടങ്ങളാണ് നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത്। അപ്പോൾ നമുക്ക് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം। ഞാൻ ഇവിടെ ഒരു പാൻ ചൂടാക്കി എണ്ണ ഒഴിച്ചിട്ടുണ്ട്। ആ എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഒരു രണ്ട് മൂന്ന് കഷ്ണം പട്ട, ഒരു 4 ഗ്രാമ്പു, പിന്നെ ഒരു രണ്ട് ഏലക്കായ ചേർത്തിട്ടുണ്ട്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകവും കൂടി ചേർക്കുക, എന്നിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക। എന്നിട്ടിതിലേക്ക് ഒരു രണ്ട് വറ്റൽമുളക് മുറിച്ച് അതിലേക്ക് ചേർക്കുക। എന്നിട്ട് ഇതെല്ലാം കൂടി ഒരു 2 മിനിറ്റ് വഴറ്റി കൊടുക്കുക। ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ ഇത് വഴറ്റി കൊടുക്കാനായിട്ട്। പിന്നെ ഇതിലേക്ക് രണ്ട് വലിയ സവാള ചെറുതാക്കി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം। എന്നിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം। കുറച്ച് തീരെ പൊടിയായിട്ട് വേണ്ട, കുറച്ച് ഒരു മീഡിയം സൈസിൽ വലുപ്പത്തിൽ ചോപ്പ് ചെയ്ത സവാളയാണ്. എന്നിട്ട് ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ നല്ല ഗോൾഡൻ ബ്രൗൺ നിറമൊക്കെ ആയിട്ടുണ്ട്, സവാള നന്നായിട്ട് കുക്കായി. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുക. എന്നിട്ട് മഞ്ഞൾപ്പൊടി നന്നായിട്ട് മൂത്ത മണം വരുന്നത് വരെ വഴറ്റി കൊടുക്കണം. മഞ്ഞൾപ്പൊടി നന്നായിട്ട് എണ്ണയിൽ കിടന്നു മൂത്ത് കഴിയുമ്പോൾ നല്ലൊരു മണം വരും, അതുവരെ വഴറ്റി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. കുറച്ചുകൂടി സ്പൈസി ആകണമെന്ന് ആഗ്രഹമുള്ളവർ 1 ടീസ്പൂൺ റെഡ് ചില്ലി പൗഡറും 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും എടുത്താൽ മതിയാകും. പിന്നെ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. ഞാൻ കല്ലുപ്പാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വളരെ കുറച്ച് വെള്ളം ചേർത്ത് ഈ അരപ്പും ഈ മസാല എല്ലാം കൂടി ഒന്ന് മൂക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇത് നന്നായിട്ട് മൂക്കാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് വെള്ളം, അത് കുറച്ചുകൂടി വെള്ളം വേണം. വെള്ളം ചേർത്തിട്ട് ഒരു 3 മിനിറ്റ് 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്താൽ ഇത് നല്ല ക്രീമി ആയിട്ടുള്ളൊരു ഗ്രേവി ആയിട്ട് മാറും. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞു. ഇതുവരെ നമ്മൾ കുക്ക് ചെയ്യണം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഈ അരപ്പൊക്കെ ഒന്ന് അഴിപ്പിച്ചെടുക്കുക വെള്ളത്തിൽ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഗ്രേവിക്കുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളം ചേർക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഇത് അരപ്പൊക്കെ ഒന്ന് തണുത്ത് പോകാതെ ആ ചൂട് നിലനിർത്തി നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. എന്നിട്ട് നമുക്ക് ഗ്രേവിക്കുള്ള വെള്ളം ചേർത്ത് നന്നായിട്ട് ഡൈലൂട്ട് ചെയ്യുക. അതിനുശേഷം കവർ ചെയ്ത് ഈ അരപ്പ് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് മൂടി വെച്ച് വെയിറ്റ് ചെയ്യാം. നമുക്കൊരു ബ്രേക്ക് എടുക്കാം. ഇപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ തുറക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട്, സവാളയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന കോളിഫ്ലവറും ചേർക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ടൊമാറ്റോയും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. 2 മിനിറ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടാറ്റോയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. പൊട്ടാറ്റോ ഞാൻ മുറിക്കാതെയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഒരു കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് മുറിച്ചും ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഇതിലേക്ക് ഒരു 2 ചെറിയ
പച്ചമുളകാണ് അത് വട്ടത്തിൽ അരിഞ്ഞത് അതിന്റെ മീതിയിലേക്ക് തൂവി കൊടുക്കാം എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ചേർക്കാട്ടോ നിങ്ങൾക്ക് കൂടുതൽ എരിവാണെങ്കിൽ കൂടുതൽ പച്ചമുളക് ചേർക്കാം എന്നിട്ട് ഇത് മൂടി വെച്ച് നമുക്ക് ഈ ഗ്രേവി ഒന്ന് തിക്ക് ആവുന്നതുവരെ വെയിറ്റ് ചെയ്യാം അപ്പോൾ ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ നമുക്ക് തുറന്ന് നോക്കിയാൽ ഇതുപോലെ നന്നായിട്ട് ഗ്രേവിയൊക്കെ തിക്ക് ആയിട്ടുണ്ട് കോളിഫ്ലവർ ഒക്കെ നല്ല സോഫ്റ്റ് ആയി തക്കാളിയും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ഗ്രേവിയൊക്കെ നല്ലപോലെ തിക്ക് ആയിട്ടുണ്ട് ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല ഒന്ന് തൂവി കൊടുക്കാം ഗരം മസാല നന്നായിട്ട് തൂവി കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം നല്ലതുപോലെ മിക്സ് ചെയ്തു കൊടുക്കുക തിക്ക് ഗ്രേവി ആയിട്ടുണ്ട് കേട്ടോ നിങ്ങൾ കുറച്ച് ലൂസ് ഗ്രേവി ആണെങ്കിൽ കുറച്ച് വെള്ളം നേരത്തെ തന്നെ കൂടുതൽ ചേർത്തേക്കാം പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയില തൂവി കൊടുക്കാം എൻ്റെ കയ്യിൽ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള മല്ലിയിലയാണ് ഉണ്ടായത് ഫ്രഷ് മല്ലിയില ഉള്ളവർ അത് ചേർക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് ഈ സമയത്ത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം കേട്ടോ പോരാത്തത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കുറച്ചുകൂടി ഗ്രേവി ലൂസായിട്ട് വേണമെങ്കിൽ ഈ സമയത്ത് ചൂടുവെള്ളം ചേർത്ത് നിങ്ങൾക്ക് കുറച്ചുകൂടി ലൂസായിട്ടുള്ള ഗ്രേവി ആക്കിയെടുക്കാവുന്നതാണ് നമുക്കിതൊന്ന് സെർവ് ചെയ്യാം അപ്പോൾ ഞാനിത് സെർവ് ചെയ്തിട്ടുണ്ട് ഞാനൊരു കാര്യം മറന്നുപോയി ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര നമ്മൾ ഇറക്കുന്നതിന് മുന്നേ ഒന്ന് തൂവി കൊടുക്കണമായിരുന്നു ഈ എരിവും തക്കാളിയുടെ പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് അത് ഞാനിപ്പോഴാണ് കേട്ടോ ചെയ്യുന്നത് അപ്പോൾ വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള കോളിഫ്ലവർ പൊട്ടറ്റോ മസാല റെഡി ആയിട്ടുണ്ട് ചോറിന് നല്ലൊരു കോമ്പിനേഷനാണ് പിന്നെ ചപ്പാത്തിക്കും നല്ലതാണ് വെജിറ്റേറിയൻസിനും ഒക്കെ വളരെ ഇഷ്ടപ്പെടും വളരെ നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ് ഇപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക വീണ്ടും അടുത്ത റെസിപ്പിയിൽ കാണാം താങ്ക് യു